നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ കേരളത്തിൽ എല്ലായിടത്തും. ആർബിഐയുടെ സാഫ് നിയന്ത്രണങ്ങളിൽ നിന്ന് ഒഴിവാക്കപ്പെട്ട മൂവാറ്റുപുഴ അർബൻ ബാങ്ക് ഒട്ടനവധി പദ്ധതികളാണ് ഈ വർഷം ആവിഷ്കരിക്കുന്നത്. പദ്ധതികളുടെ ആദ്യഘട്ടം എന്നോണം ഓഗസ്റ്റ് 20 നടക്കുന്ന പൊതുയോഗത്തിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ ചികിത്സാ സഹായം വിതരണം ചെയ്യും. മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്ക് 100 വർഷത്തിന്റെ നിറവിൽ 13 ബ്രാഞ്ചുകളും 93 ജീവനക്കാരുമായി ബാങ്കിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. കേരളത്തിലെ അർബൻ ബാങ്കുകളുടെ മേൽ ആർബിഐ ഏർപ്പെടുത്തുന്ന സാഫ് നിയന്ത്രണങ്ങളിൽ നിന്ന് മൂവാറ്റുപുഴ അർബൻ സഹകരണ ബാങ്കിനെ ഒഴിവാക്കി. നിയന്ത്രണങ്ങളിൽ നിന്നും ഒഴിവാക്കപ്പെട്ട അർബൻ ബാങ്ക് ഒട്ടനവധി പദ്ധതികളാണ് ഈ വർഷം ആവിഷ്കരിക്കുന്നത്. ബിസിനസ് രംഗത്ത് 1000 കോടി രൂപയുടെ പദ്ധതികളാണ് ബാങ്ക് ഈ വർഷം ലക്ഷ്യമിടുന്നത്. പദ്ധതിയുടെ ആദ്യ ഭാഗമെന്നോണം ഓഗസ്റ്റ് 20 നടക്കുന്ന പൊതുയോഗത്തിൽ ജലസേചന വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ കിഡ്നി ക്യാൻസർ രോഗികൾക്കുള്ള ചികിത്സാ സഹായ വിതരണവും കേരള ബാങ്ക് പ്രസിഡന്റ് ഗോപി കോട്ടമുറിക്കൽ 2021-22, 2022-23 വർഷങ്ങളിലെ ഡിവിഡന്റ് വിതരണവും നിർവഹിക്കും. ജനകീയ ബാങ്കിൽ നിന്നും മാറി ലോൺ നൽകുന്നതിനും ഡിവിഡന്റ് നൽകുന്നതിലും സ്വർണ പണയത്തിലും ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് ബാങ്ക് ശ്രമിക്കുന്നതെന്ന് ബാങ്ക് ചെയർമാൻ സി കെ സോമൻ പറഞ്ഞു. മാറ്റുമ്പോൾ തന്നെ ഒട്ടനവധി കാര്യങ്ങൾ അർബൻ ബാങ്ക് ഈ വർഷം ബിസിനസ് രംഗത്ത് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആദ്യപടി എന്നുള്ള നിലയിൽ ഈ മാസം 20 രണ്ട് വർഷമായി മുടങ്ങി കിടക്കുന്ന ഡിവിഡൻ്റ് 10% വെച്ച് മുഴുവനും ആളുകൾക്ക് മുടങ്ങിയത്. ആ ഡിവിഡൻറ്റിൻ്റെ ഉദ്ഘാടനം കേരള ബാങ്കിൻ്റെ ചെയർമാൻ സദാനന്ദഗൌഡ കോട്ടമുളയ്ക്ക് നിർവഹിക്കും. 3 ആരംഭിക്കുന്ന വാർഷിക പൊതുയോഗവും അതിനുശേഷം മന്ത്രി റോഷി അഗസ്റ്റിൻ ഏതാണ്ട് 160 വരുന്ന ബാങ്കിലെ അംഗങ്ങളായിട്ടുള്ള ആളുകൾക്ക് കിഡ്നി ക്യാൻസർ രോഗികൾക്ക് സാമ്പത്തിക സഹായം ചെയ്യുകയാണ്. ഇതെല്ലാം ബാങ്ക് ചെയ്യുമ്പോഴും ഈ വർഷം 1000 കോടി രൂപയുടെ ബിസിനസ്സാണ് ബാങ്ക് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അർബൻ ബാങ്ക് ജനകീയ ബാങ്കിൽ നിന്ന് മാറ്റം വരുത്തിക്കൊണ്ട് ലോണിൻ്റെ ഭാഗത്താണ് ലോൺ കൊടുക്കുന്ന കാര്യത്തിനകത്തും ഡിവിഡൻറ്റ് കൊടുക്കുന്ന കാര്യത്തിനകത്തും സ്വർണപ്രണയത്തിൻ്റെ കാര്യത്തിലായാലും ഒട്ടനവധി മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ സ്വർണ പണയങ്ങളുടെ കാര്യത്തിൽ മറ്റ് ബാങ്കുകളെ അപേക്ഷിച്ച് കുറഞ്ഞ പലിശ നിരക്കാണ് മൂവാറ്റുപുഴ അർബൻ ബാങ്ക് ഈടാക്കുന്നത്. ഉപഭോക്താക്കളുടെ ആവശ്യങ്ങൾക്കനുസൃതമായി ബാങ്കിന്റെ എല്ലാ ബ്രാഞ്ചുകളിലും നവീകരണ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. കാർ പാർക്കിംഗ് ഉൾപ്പെടെയുള്ള ആധുനിക സൌകര്യങ്ങളോടുകൂടിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. എല്ലാ വർഷങ്ങളിലെയും പോലെ തന്നെ ഈ വർഷവും സാമൂഹിക രംഗത്തും SSLC +2 വിദ്യാർത്ഥികൾക്കുള്ള അവാർഡ് വിതരണവും നടത്തി വ്യക്തിമുദ്ര പതിപ്പിച്ച് ബാങ്കിന്റെ ജൈത്രയാത്ര തുടരുകയാണ്. ന്യൂസ് ഡെസ്ക്, മൂവാറ്റുപുഴ ന്യൂസ്.